Hi friends, welcome to Anu's vlog. Mysore Dasara ആയതുകൊണ്ട് ഫുൾ ലൈറ്റിങ്സ് ഒക്കെ ആണ്, കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ അത് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. ഇപ്പോൾ 2 ദിവസം പോയി ഞാൻ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഇത് ഫസ്റ്റ് ഡേ ഇപ്പോൾ ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാണ്. ഇപ്പോൾ ഇത് മൈസൂർ സിറ്റിയിലുള്ള രാമകൃഷ്ണ നഗർ എന്നുള്ള സ്ഥലമാണിത്. ഇത് രാമകൃഷ്ണ നഗരത്തിലുള്ള രാമകൃഷ്ണ പരമഹംസ അവരുടെ സ്റ്റാച്യു ആണിത്. സോ ഞാനത് വീഡിയോ ചെയ്യുമ്പോൾ ആ സമയത്ത് എനിക്ക് വോയിസ് ശരിയായില്ല, റെക്കോർഡായില്ല. അപ്പോൾ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് വോയിസ് വേരിയേഷൻ ഉണ്ട്. ഇത് 10 feet ഹൈറ്റുള്ള ഒരു സ്റ്റാച്യു ആണ്, മാർബിൾ കൊണ്ട് ചെയ്തതാണ്. 2017 ഇത് ഇനാഗ്രേഷൻ ചെയ്തത്. അതിൻ്റെ ശേഷം എല്ലാ വർഷവും അവിടെ ദസറ സമയത്ത് ലൈറ്റിങ്സ് ഉണ്ടാവും. ലാസ്റ്റ് ഇയർ ഞങ്ങൾ അതിൻ്റെ അകത്തൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ ഈ വർഷം കൊറോണ ആയതുകൊണ്ട് അകത്ത് ആരുടെയും എൻട്രി ഇല്ല. എല്ലാവരും പുറത്ത് വന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവുകയാണ്. നൈറ്റ് വ്യൂ കാണാൻ നല്ല രസമാണ് ഇവിടെ. സോ ഞാനും മക്കളൊക്കെ അവിടെ പോയി എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്തു. മോളെ ഫ്രണ്ടൊക്കെ റോഡ് സൈഡിലുള്ള മരത്തിലൊക്കെ ഫുൾ ലൈറ്റിങ്സ് ആണ്. അപ്പോൾ അവരവിടെ നിന്ന് ഫോട്ടോസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. സോ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. സെക്കൻഡ് ഡേ ഞങ്ങൾ ദസറൻ്റെ ദിവസമായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ജസ്റ്റ് സിറ്റി റൗണ്ട് പോയതാണ്. സിറ്റി റൗണ്ട് പോകുമ്പോൾ സമയത്ത് ഫസ്റ്റ് കിട്ടിയതാണ് മൈസൂർ യൂണിവേഴ്സിറ്റി. സോ യൂണിവേഴ്സിറ്റിയിലേക്ക് നോക്കുമ്പോൾ ഫുൾ ലൈറ്റിങ്സ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു, ഒന്ന് കയറി എല്ലാം വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു. കുറേ ആൾക്കാർ അവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് യൂണിവേഴ്സിറ്റീൻ്റെ ഫ്രണ്ടാണിത്. ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഡേ ടൈമൊക്കെ അകത്ത് എൻട്രി ഉണ്ടാവും. ഇപ്പൊന്നും കൊറോണ ആയതുകൊണ്ടല്ല പൂട്ടി വെച്ചിട്ട് ഇപ്പോൾ ഒന്നും എൻട്രി ഒന്നും ഇല്ല. സോ ഇതിപ്പോൾ ഞങ്ങളവിടെ വീഡിയോ ഷൂട്ട് ചെയ്തു. അവിടെ നിന്ന് ചില ഫോട്ടോസൊക്കെ എടുത്തു. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നെക്സ്റ്റ് ഞങ്ങൾ സിറ്റിയിലോട്ട് പുറപ്പെടുകയാണ്. ജസ്റ്റ് ഞങ്ങൾ സിറ്റിയിലോട്ട് പുറപ്പെടാൻ ഇവിടെ ഒന്നും അധികം ട്രാഫിക്കൊന്നുമില്ല. ഇവിടെയൊക്കെ വണ്ടികൾ നോർമലായിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിപ്പം സിറ്റിയിലോട്ട് എൻട്രി ആവുന്ന സമയത്താണ് എൻട്രി ആയി. ഇവിടെയാണ് ശരിക്കുള്ള പൂരം മനസ്സിലായത്. മൈസൂർ പാലസിൻ്റെ ഒരു റൗണ്ട് അടിക്കണമെങ്കിൽ ഞങ്ങൾക്കൊരു 10 മിനിറ്റ് മതി. ശരിക്കും ഒരു 1/4 മണിക്കൂർ റൗണ്ട് അടിച്ച് വരാം, ട്രാഫിക്കൊന്നും ഇല്ലാത്ത സമയത്ത്. ഇന്നിപ്പം 3 hours ഞങ്ങൾക്ക് ആ പാലസ് റൗണ്ട് അടിക്കാൻ എടുത്ത സമയം. ഇതിവിടുത്തെ കോർപ്പറേഷനാണിത്. മൈസൂർ മഹാനഗരപാലിക എന്ന് പറയും. കോർപ്പറേഷനിൽ ഫുൾ ലൈറ്റിങ്സ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. താഴെന്ന് ഉറങ്ങാൻ പറ്റില്ല, കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വണ്ടി പിന്നെ പാർക്കിങ്ങും കാര്യമൊന്നും കിട്ടാത്തതുകൊണ്ട് ജസ്റ്റ് വണ്ടി ഇരുന്ന് ഷൂട്ട് ചെയ്തതാണ് ഇതൊക്കെ. ഫുള്ള് വണ്ടികളൊക്കെ ജാമായി നിൽക്കുകയാണ്. ഇത് പാലസിൻ്റെ മുന്നിലുള്ള സ്ഥലമാണ് ഇത് കോർപ്പറേഷന്. ഇതുപോലെ ട്രാഫിക് ഞാൻ ബാംഗ്ലൂരിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ മൈസൂരില്ലായിരുന്നു. ഇന്നിപ്പം ദസറ ആയതുകൊണ്ട് ഹെവി ട്രാഫിക്കാണ്, ഒരു വണ്ടി മൂവ് ആവില്ല. കോർപ്പറേഷന് മുന്നിൽ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഫുൾ വണ്ടി ജാമായി നിൽക്കുകയാണ്. 2 വീലേഴ്സൊക്കെ ചെറിയ സ്ഥലം കിട്ടിയാൽ മതി, നടുവിൽ കയറുകയാണ് എല്ലാവരും. ഇവിടെ ആൾക്കാർ കൊറോണൻ്റെ പേടിയൊന്നുമില്ല. അന്ന് ഫുള്ള് ആൾക്കാരായിരുന്നു, ആരും മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല. എല്ലാവരും ഇതങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു വ്യൂസൊക്കെ ഉണ്ട്. ഇത് മൈസൂർ പാലസിൻ്റെ ഫ്രണ്ടാണിത്. അല്ലെങ്കിൽ എല്ലാ സമയം ദസറ സമയത്ത് ഉള്ളിൽ എൻട്രി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ബാരിക്കേറ്റൊക്കെ വെച്ച് പൂട്ടിയിട്ട് പോലീസൊക്കെ അവിടെ നിൽക്കുകയാണ്, എൻട്രി ഇല്ല. കുറച്ച് ഗ്യാപ്പ് വിട്ടാൽ 2 വീലേഴ്സ് കയറും. അപ്പം ഗ്യാപ്പ് വിടാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. കുറച്ച് ഗ്യാപ്പ് വിടാൻ പറ്റില്ല, ഗ്യാപ്പ് വിടാതെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ഹെവി ട്രാഫിക്. ഇത് ഇവിടുത്തെ എക്സിബിഷൻ ഗ്രൗണ്ടാണ്. ഈ പ്രാവശ്യം എക്സിബിഷനൊന്നുമില്ല. അല്ലെങ്കിൽ 3 മാസം എക്സിബിഷൻ നടക്കും ഇവിടെ ദസറ ആയ ശേഷം. ഈ പ്രാവശ്യം അതൊക്കെ ബാൻ ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ അവിടുന്ന് ആ സൈഡിൽ നിന്ന് ഞങ്ങൾ പാലസിന് മുന്നിൽ പോവുകയാണ്. ചാമുണ്ടേശ്വരിൻ്റെ ഒരു വിഗ്രഹം പോലെ ഫുൾ ലൈറ്റിങ്സ് ഒക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിവിടെ സബർ ബസ് സ്റ്റാൻഡ് എന്ന് പറയും. കേരളത്തിൽ നിന്ന് ബസ്സൊക്കെ വന്നാൽ ഈ ബസ് സ്റ്റാൻഡിലാണ് വരല്. ഇതിവിടുത്തെ മലബാർ ഗോൾഡ് ജ്വല്ലറി ഷോപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ജസ്റ്റ് റൗണ്ട് വന്നു. അവിടെ ട്രാഫിക് ആയതുകൊണ്ട് ഞങ്ങൾ വന്ന സമയത്ത് ശരിക്കും റോഡ് മാറിയിട്ടാണ് ഇവിടെ കയറിയത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഞങ്ങൾ ഒന്ന് വീഡിയോ ഒക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ സിറ്റിയിലോട്ട് എൻട്രി ആവാണ്. ഇത് കെയർ സർക്കിൾ എന്ന് പറയും. ഇത് രാജാവിൻ്റെ സ്റ്റാച്യു ആണ്, കൃഷ്ണരാജേന്ദ്ര അരസ് അവരുടെ സ്റ്റാച്യു ആണിത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ശരിക്കും 9 മണിയായി. 9 മണിയായാൽ ലൈറ്റിങ്സൊക്കെ ഓഫ് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് പാലസിൻ്റെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് ലൈറ്റിംഗ് ഓഫായപ്പോൾ നമുക്ക് പാലസിൻ്റെ വ്യൂസ് ഒന്നും കിട്ടിയില്ല. നല്ല രസമായിരുന്നു ഇത് കാണാൻ. ശരിക്കും വീഡിയോസിൽ കാണാനെക്കാട്ടിലും നല്ല രസമാണ് ഡയറക്റ്റായിട്ട് കാണാനുണ്ടായിരുന്നത്. ശരിക്കും 9 മണിയായി, ലൈറ്റിങ്സ് മൊത്തം ഓഫായി. പിന്നെ വീഡിയോ ചെയ്യാൻ ഒരു മൂഡില്ലായിരുന്നു നമുക്ക് ലൈറ്റിങ്സ് ഓഫായ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പുറപ്പെടുകയാണ്. ഇതിവിടെ അരസു റോഡ് എന്ന് പറയും, ഇതിലോട്ടാണ് വീട്ടിൽ പോയത് ഞങ്ങൾ. ഇവിടെ ലൈറ്റിങ്സ് കണ്ടിരുന്നു, പക്ഷേ മൊത്തം ഓഫായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്പ് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട് ദസറ സമയത്തുള്ള ലൈറ്റിങ്സ്. അപ്പം വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റിൽ പറയാം. ഞാൻ ഇനി വരുന്ന ദിവസങ്ങളിൽ മൈസൂർ സിറ്റി വേറെ വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കും.